സോ സ്മാർട്ട് ഗോട്ടിന്റെ ബിഗ് ബാങ് സ്മാർട്ട് വാച്ച് പർച്ചേസ് ചെയ്യാനുള്ള മെയിൻ റീസൺസിൽ ഒന്നാണ് അടിപൊളിയായിട്ടുള്ള റഗ്ഗഡ് സ്റ്റൈൽ പ്രീമിയം ക്വാളിറ്റി ഡിസൈനോടൊപ്പം വർക്കിംഗ് ഫംഗ്ഷണൽ ക്രൗണും ഇൻബിൽഡ് ആയിട്ടുള്ള അലക്സയും ഈ സ്മാർട്ട് വാച്ചിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് ആയിട്ട് 1.38 ഇഞ്ചസിന്റെ ക്രിസ്പ് ആൻഡ് ബ്രൈറ്റർ HD ഡിസ്പ്ലേയും 100+ ക്ലൗഡ് ബേസ്ഡ് വാച്ച് ഫേസസ് ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു വാച്ചിനകത്ത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് അതുപോലെ അടിപൊളിയായിട്ടുള്ള ബ്ലൂടൂത്ത് കോളിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി നോയ്സ് ക്യാൻസലേഷൻ സപ്പോർട്ട് ചെയ്യുന്ന മൈക്രോഫോൺസും ലൗഡർ ആയിട്ടുള്ള സ്പീക്കേഴ്സും കോളിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി ഡയൽ പാഡ്, കോളിംഗ് ഹിസ്റ്ററി എന്നിങ്ങനെ കുറെ അധികം ഫീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ നെക്സ്റ്റ് ആയിട്ട് ഹെൽത്ത് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടി 100+ ഫിറ്റ്നസ് മോഡ്സും ഹാർട്ട് റേറ്റ് സെൻസർ, ബ്ലഡ് ഓക്സിജൻ മോണിറ്റർ എന്നിങ്ങനെ സെൻസേഴ്സും അതുപോലെ 280 വാട്ടർ പ്രൂഫും ഈ ഒരു സ്മാർട്ട് വാച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഫൈനലായിട്ട് അപ് ടു 12 ഡേയ്സിന്റെ കിടിലം ബാറ്ററി ബാക്കപ്പ് വരുന്ന ഈ ഒരു സ്മാർട്ട് വാച്ച് 2499 ആണ് സ്മാർട്ട് ഗോട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയും ആമസോണിലൂടെയും സെയിൽ ചെയ്യുന്നത്. സോ ലിങ്ക് ഞാൻ ബൈ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എന്തായാലും കയറി ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്.